Buongiorno a tutti. Oggi studiamo di più sui dei colori bianco, nero e marrone. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വെളുപ്പ്, കറുപ്പ്, ബ്രൗൺ നിറങ്ങളെക്കുറിച്ച് കൂടുതലായി പഠിക്കാം. ഇറ്റാലിയൻ ഭാഷയിൽ വെള്ള നിറത്തിലുള്ള പുല്ലിംഗം ഏകവചന വസ്തുക്കളുടെ പേരിനൊപ്പം ബിയാങ്കോ എന്നും ബഹുവചന വസ്തുക്കളുടെ പേരിനൊപ്പം ബിയാങ്കി എന്നും ചേർത്ത് പറയുക. സ്ത്രീലിംഗം ഏകവചന വസ്തുക്കളുടെ പേരിനൊപ്പം ബിയാങ്ക എന്നും ബഹുവചന വസ്തുക്കളുടെ പേരിനൊപ്പം ബിയാങ്കെ എന്നും ചേർത്ത് പറയുക. ഉദാഹരണങ്ങൾ: ഓ un piatto bianco, എനിക്ക് വെള്ള നിറത്തിലുള്ള ഒരു പാത്രമുണ്ട്, പുല്ലിംഗം ഏകവചനം. ഓ ഈ capelli bianchi, എനിക്ക് വെളുത്ത മുടിയുണ്ട്, പുല്ലിംഗം ബഹുവചനം. ഓ una gonna bianca, എനിക്ക് ഒരു വെള്ള സ്കേർട്ടുണ്ട്, സ്ത്രീലിംഗം ഏകവചനം. ഓ due gonne bianche, എനിക്ക് 2 വെള്ള സ്കേർട്ടുകൾ ഉണ്ട്, സ്ത്രീലിംഗം ബഹുവചനം. നേറോ, കറുപ്പ് നിറമുള്ള പുല്ലിംഗം ഏകവചന വാക്കുകളുടെ പേരിനൊപ്പം നേറോ എന്നും പുല്ലിംഗം ബഹുവചന വാക്കുകളുടെ പേരിനൊപ്പം നേറി എന്നും കറുപ്പ് നിറമുള്ള സ്ത്രീലിംഗം ഏകവചന വാക്കുകളുടെ പേരിനൊപ്പം നേറ എന്നും കറുപ്പ് നിറമുള്ള സ്ത്രീലിംഗം ബഹുവചന വാക്കുകളുടെ പേരിനൊപ്പം നേറെ എന്നും ഇറ്റാലിയൻ ഭാഷയിൽ പറയുക. ഉദാഹരണങ്ങൾ: ഓ un ombrello nero, എനിക്ക് ഒരു കറുത്ത കുടയുണ്ട്, കുട പുല്ലിംഗം ഏകവചനം. ഓ ഈ capelli neri, എനിക്ക് കറുത്ത മുടിയുണ്ട്, മുടി പുല്ലിംഗം ബഹുവചനം. ഓ una giacca nera, എനിക്ക് ഒരു കറുത്ത ജാക്കറ്റുണ്ട്, ജാക്കറ്റ് സ്ത്രീലിംഗം ഏകവചനം. ഓ due giacche nere, എനിക്ക് 2 കറുത്ത ജാക്കറ്റുകൾ ഉണ്ട്, ജാക്കറ്റുകൾ സ്ത്രീലിംഗം ബഹുവചനം. മറോണെ, ബ്രൗൺ. ഇറ്റാലിയൻ ഭാഷയിൽ ബ്രൗൺ നിറമുള്ള പുല്ലിംഗം സ്ത്രീലിംഗം ഏകവചന വസ്തുക്കളുടെ പേരിനൊപ്പം മറോണെ എന്നും പുല്ലിംഗം സ്ത്രീലിംഗം ബഹുവചന വസ്തുക്കളുടെ പേരിനൊപ്പം മറോണി എന്നും ചേർത്ത് പറയുക. ഉദാഹരണങ്ങൾ: ഓ un cappello marrone, എനിക്ക് ബ്രൗൺ നിറമുള്ള ഒരു തൊപ്പിയുണ്ട്, ഒരു തൊപ്പി പുല്ലിംഗം ഏകവചനം. ഓ due capelli marroni, എനിക്ക് ബ്രൗൺ നിറമുള്ള 2 തൊപ്പികളുണ്ട്, 2 തൊപ്പികൾ പുല്ലിംഗം ബഹുവചനം. ഓ una pettina marrone, എനിക്ക് ബ്രൗൺ നിറമുള്ള ഒരു ചീപ്പുണ്ട്, ഒരു ചീപ്പ് സ്ത്രീലിംഗം ഏകവചനം. ഓ due pettine marroni, എനിക്ക് ബ്രൗൺ നിറമുള്ള 2 ചീപ്പുകളുണ്ട്, 2 ചീപ്പുകൾ സ്ത്രീലിംഗം ബഹുവചനം.